എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കാറുകൾ കഴിക്കുന്ന നാടിൻ്റെ ചില വിശേഷങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഗൾഫ് രാജ്യങ്ങളിലെ പലയിനം ഈത്തപ്പഴങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് നമുക്ക് വീഡിയോയിലോട്ട് പോകാം. വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കണം. ഹായ് കൂട്ടുകാരെ, അപ്പോൾ നമ്മളിന്ന് പോകുന്നത് റിയാദിലെ റബുവയിലെ ഒരു ഈത്തപ്പഴത്തിന്റെ വലിയൊരു മാർക്കറ്റിലേക്കാണ് പോകുന്നത്. എന്റെ വീഡിയോ കണ്ടവർക്കറിയാം, ഇതിനു മുമ്പ് ഞാൻ ഒരു റിയാദിലെ റബുവയിലെ വെജിറ്റബിൾ മാർക്കറ്റിനെ സംബന്ധിച്ച് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിന് തൊട്ടടുത്തുള്ള ഒരു മാർക്കറ്റാണ് ഈ ഈത്തപ്പഴ മാർക്കറ്റ്. അതുകൊണ്ട് തന്നെ വീഡിയോ മുഴുവനായിട്ടും കാണാൻ ശ്രമിക്കണം. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ എല്ലാവർക്കും ഉപകരിക്കുമെന്ന് വിചാരിക്കുന്നു. കാരണം നാട്ടിലേക്ക് പോകുന്ന കുറേ പ്രവാസികൾക്ക് ഈ പർച്ചേസ് ചെയ്യാനും അതുപോലെ ഈത്തപ്പഴങ്ങൾ, പലയിനം ഈത്തപ്പഴങ്ങൾ ഇവിടെ വളരെ വില കുറവിൽ ലഭിക്കുന്നതാണ്. അത് ആരും അറിയാത്തത് കൊണ്ടായിരിക്കണം ഇവിടേക്ക് നമ്മുടെ ആളുകളൊക്കെ ഇവിടെ എത്തിപ്പെടാത്തത്. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങൾ സന്ദർശിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് വളരെ ഒരു ഉപകാരമായിരിക്കും ഈ വീഡിയോ. അപ്പോൾ ഇവിടുത്തെ പ്രത്യേകത ഞാൻ ഓരോന്നായിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരാം. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം, എന്നാലോ ഈ വീഡിയോ മനസ്സിലാവുകയുള്ളൂ. എന്തായിരുന്നാലും നല്ല ഒരുപാട് ഇനം ഈത്തപ്പഴങ്ങൾ വളരെ വില കുറവിൽ നമുക്ക് ഇവിടുന്ന് ലഭിക്കുന്നതാണ്. അപ്പോൾ നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഇതിൻ്റെ മെയിൻ കവാടമാണ് കാണുന്നത്. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോവാം. അപ്പോൾ ഇവിടെ കവാടത്തിൽ എത്തിയിരിക്കുകയാണ്. സൂഖുൽ റവാബി ലിൽ ഖുദാർ വൽ ഫാക്കിയ എന്ന് എഴുതിയിട്ടുണ്ട്. അവിടെ സൂഖ് എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം മാർക്കറ്റ്. റവാബി എന്ന് പറഞ്ഞാൽ റബുവിൻ്റെയും റവാബിയുടെയും ബോർഡറിലാണ് ഈ മാർക്കറ്റുള്ളത്. അതുകൊണ്ട് റവാബി എന്നാണ് എഴുതിയിട്ടുള്ളത്. പക്ഷേ അറിയപ്പെടുന്നത് റബുവ മാർക്കറ്റ് എന്നാണ് അറിയപ്പെടുന്നത്. ഖുദാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറബിയിൽ വെജിറ്റബിൾ എന്നാണ് അർത്ഥം. അതുപോലെ തന്നെ ഫാക്കിയ എന്ന് പറഞ്ഞാൽ ഫ്രൂട്ട്സ് ഐറ്റംസുകൾ. ഇത് ഞാൻ നേരത്തെ കാണിച്ച വെജിറ്റബിൾ മാർക്കറ്റിൻ്റെ ഒരു സൈഡാണ്. ഇതിൻ്റെ തൊട്ട് അപ്പുറത്ത് തന്നെയാണ് ഈ ഈത്തപ്പഴ മാർക്കറ്റ് ഉള്ളത്. അതുകൊണ്ട് തന്നെ പല ഇനം ഈത്തപ്പഴങ്ങളും നമുക്ക് ഇവിടുന്ന് കാണാൻ കഴിയും. നമുക്ക് അങ്ങോട്ട് പോവാം. ഇതാണ് ഞാൻ പറഞ്ഞ ഈത്തപ്പഴ മാർക്കറ്റ്. ഈ കാണുന്നതാണ്. ഇപ്പോൾ നമുക്കൊരു എയറോ മാർക്ക് കാണാം. ഇത് ഈ ഈത്തപ്പഴ മാർക്കറ്റിലേക്കുള്ള ഒരു എയറോ മാർക്കാണ് കൊടുത്തിട്ടുള്ളത്. ഇത് ഹൈവേയിൽ നിന്നുള്ള ഒരു ഷോർട്ട് കട്ടാണ്. അതുകൊണ്ട് തന്നെ ഇങ്ങനെ നേരെ പോയി കഴിഞ്ഞാൽ ഈ മാർക്കറ്റിലേക്കാണ് നമ്മൾ എത്തിപ്പെടുക. मजदूर मदीना का आपको आएगा यानी 3 किलो 50 रियल में, यानी अगर ज्यादा लिएगा 45 रियल तक रख सकते हो, यानी 15 रियल किलो आएगा मजदूर मदीना। ये है सगाई, सगाई सगाई में 2-3 आइटम है, बड़ा वाला पीस में भी बड़ा वाला है, मीडियम है, छोटा भी है, वो उसका प्राइस अलग अलग है। जैसा क्या छोटा वाला छोटा पीस में 3 किलो आपको 40 रियल में आएगा, 40 रियल में, यानी आपको और थोड़ा बड़ा चाहिए 3 किलो 50 रियल ज्यादा बड़ा चाहिए 3 किलो 60 रियल वाला जाएगा। ऐसा नहीं यानी किलो 20 रियल छोटा भी है, ये छोटा पीस है बिल्कुल, उससे बड़ा भी है। नहीं, एक बॉक्स 3 किलो बराबर है,
पक्का 3 किलो का है, एक आटम 3 किलो का है। 3 किलो 40 रुपया। 3 किलो 40। अच्छा। और एक है कलमी यानी बड़ा साइज में यानी 15 रियाल किलो, 3 किलो है इसमें आपको 3 किलो आएगा 45 रियाल। यानी आदमी लोग ज्यादा लेगा तो 40 रियाल तक डिस्काउंट करके दे सकते हैं। दूसरा ये है रोशुदिया, रोशुदिया अलग है यानी ड्राइवर है, स्वीट कमती है, स्वीट में बिल्कुल कमती है, 20 रियाल 3 किलो। दूसरा है अंबर मदीना, अंबर मदीना आपको आएगा 3 किलो 60 रियाल में 20 रियाल अंबर ऐसा है, इसमें पैकेट भी है, 1 किलो का है, 1 किलो है, दूसरा आपको पैकेट में चाहिए तो भी है 3 किलो वो लंबा वाला है, 20 रियाल लंबा वाला 20 रियाल किलो। दूसरा है इधर सुकरी, सुकरी आपको ड्राई वाला आएगा 3 किलो 35 रियाल में, ये सॉफ्ट वाला आएगा 3 किलो 25 रियाल में 30 रियाल में ऐसा, ये भी है सुकरी है। ये अंजीर है, अंजीर 3, ये तो आपको खजूर का जूस है, जाम जाम ये पीनट है, उसमें एक खजूर का मिक्स पेस्ट है, ये सुकरी क्लास इसका मिक्स पेस्ट है, बाकी ये पैकेट वाला है, क्लास है, सुकरी है, ये अजवा मदीना, अजवा आपकी मदीना का ही है, एक कार्टन 3 किलो, एक कार्टन में 3 किलो। लास्ट में अजवा कितना, कस्टमर आएगा तो कितना का दिएगा लास्ट में? यानी कस्टमर आएगा तो आपको यानी 3 किलो 1 किलो 20 रियाल के हिसाब से 60 रियाल लाता है, मैं 50 रियाल तक रख सकते हैं, यानी आदमी ज़्यादा लेगा तो बात करके वो कमती कर सकते हैं, यानी ज़्यादा लेगा तो कमती प्राइस। അപ്പോൾ ഈ കാണുന്നതാണ് അവരുടെ വാട്സാപ്പ് നമ്പർ, ഇതിൽ ബന്ധപ്പെട്ട് നമ്മളെ വിവരങ്ങളൊക്കെ, ഈത്തപ്പഴത്തിൻ്റെ വിവരങ്ങളൊക്കെ നമുക്ക് അറിയാൻ പറ്റും. പ്രത്യേകിച്ച് നമ്മുടെ ചാനലിൻ്റെ പേര് പറയുകയാണെങ്കിൽ പ്രത്യേക ഡിസ്കൗണ്ട് അവർ തരാൻ എന്ന് പറഞ്ഞിട്ടുണ്ട്. ഗാലക്സി മീഡിയ പൊന്നാനി എന്ന് പറഞ്ഞാൽ പ്രത്യേക ഡിസ്കൗണ്ട്. അപ്പോൾ അവരിപ്പോൾ നമ്മളോട് പറഞ്ഞത് ഒരു കാർട്ടൂൺ 3 കിലോ വരും, അതിന് 40 റിയാല് 45 റിയാൽ അജ്വാക്കന്മാർ അതാ മുഖ്യം ബോക്സ് കിലോ അതാ വാഹിദ് ബോക്സ് പ്രാത്ത കിലോ അതാ ഹംസീൻ സബീൻ ഹംസീൻ അറബീൻ സിഫീൻ അതാ സത്യൻ ഫുള്ള് പ്രാത്ത കിലോ സാർ ഫുള്ള് പ്രാത്ത കിലോ ഇത് ഇവരുടെ നമ്പറാണ്. സാധാരണ നമ്മൾ സൂപ്പർ മാർക്കറ്റുകളിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് 1 കിലോ 40 റിയാല് 45 റിയാല് ഒക്കെയാണ് നമ്മൾക്ക് കാണാൻ കഴിയുക. എന്നാൽ ഇവിടുന്ന് ഒരു ബോക്സ് എടുക്കുമ്പോൾ, ഒരു ബോക്സ് എന്ന് പറഞ്ഞാൽ ഫ്രഷായിട്ടാണ് ഇവിടെ ഈത്തപ്പഴം വരുന്നത്, മാർക്കറ്റിലേക്ക് എന്നും ലോഡിങ് വരുന്നത് കൊണ്ട് നല്ല ഫ്രഷായ സാധനമായിരിക്കും നമുക്ക് കിട്ടുക. അതുകൊണ്ട് തന്നെ ഒരു കാർട്ടൂൺ എടുക്കുമ്പോൾ 3 കിലോ നമുക്ക് ലഭിക്കുന്നതാണ്. 3 കിലോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 40 റിയാൽക്കാണ് നമുക്ക് കിട്ടുന്നത്. സാധാരണ സൂപ്പർ മാർക്കറ്റിൽ 40 റിയാൽക്ക് 1 കിലോ നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ അങ്ങനെ ഒരു പ്രത്യേകത ഈ മാർക്കറ്റിനുണ്ട്. അതുമാത്രമല്ല പല ഇനം ഈത്തപ്പഴങ്ങളും നമുക്കിവിടുന്ന് ലഭിക്കുന്നതാണ്. നല്ല ഡ്രൈ ആയിട്ടുള്ള ഈത്തപ്പഴങ്ങൾ, മീഡിയം ഡ്രൈ ആയിട്ടുള്ള ഈത്തപ്പഴങ്ങൾ, അങ്ങനെ പലവിധം ഈത്തപ്പഴങ്ങൾ ഇവിടുന്ന് കിട്ടുന്നതാണ്. അതുപോലെ തന്നെ മദീനയിലെ അജ്വ വളരെ ചീപ്പ് റേറ്റാണ് ഇവിടുന്ന് നമുക്ക് ലഭിക്കുക. അപ്പോൾ നമുക്ക് വെക്കേഷൻ പോകുമ്പോഴൊക്കെ ബത്തയിൽ പോയി പർച്ചേസ് ചെയ്യണമെന്നില്ല, ഇവിടെ തന്നെ തൊട്ടടുത്ത് തന്നെ നമ്മുടെ റബ്വയിൽ ഇങ്ങനെയൊക്കെ മാർക്കറ്റുണ്ട് എന്ന് അറിയിക്കാൻ വേണ്ടിയാണ് ഈ വീഡിയോ നിങ്ങൾ മുമ്പിലേക്ക് സമർപ്പിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ സന്ദർശിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല ഉപകാരമായിരിക്കും. അവർ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് ഡിസ്കൗണ്ട് ചെയ്യാം എന്ന്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇനി അടുത്തൊരു പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം നമുക്ക്. അതുവരെ ഗുഡ് ബൈ.